പ്രൈസ് ദി ലോർഡ്. മോർണിംഗ് മന്നയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. అందరికీ ప్రైజ్ ది లార్డ్. మార్నింగ్ మన్నాలోకి తిరిగి మిమ్మల్ని అందరినీ స్వాగతం చేస్తున్నాము. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് ദൈവം നിങ്ങളോട് പറയാൻ പറഞ്ഞത് പുത്രത്വത്തെ കുറിച്ചാണ്. ఈ యొక్క ఉదయకాల సమయంలో పరిశుద్ధాత్మ మీ అందరితో చెప్పిన పదం ఏంటంటే పుత్రత్వం గురించి. പുത്രത്വം എന്നുള്ളത് വലിയൊരു വെളിപ്പാടാണ്. പുത്രത്వం అనేది ఒక పెద్ద జ్ఞానంతో కూడిన ఒక విషయం అయింది. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിന്റെ 15-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു. రోమీలకు రాసిన పత్రిక 8వ అధ్యాయము 15వ వచనం మనం చూసినట్లయితే, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. ఏలైనగా మరలా భయపడుటకు మీరు దాస్యపు ఆత్మను పొందలేదు గాని దత్తపుత్ర ఆత్మను పొందితిరని వాక్యం సెలవిస్తుంది. നിങ്ങൾ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് പിതാവായ ദൈവം അയച്ച ആത്മാവെന്ന് പറയുന്നത് പുത്രത്വത്തിന്റെ ആത്മാവാണെന്ന് വേദപുസ്തകം പറയുകയാണ്. ఎప్పుడైతే మీరు బాప్తిసం తీసుకొని రక్షణ పొందుతారో అప్పుడు దేవుడైన యెహోవా మీ లోపలికి ఇచ్చేది ఈ యొక్క దత్తపుత్ర ఆత్మను మీ లోపలికి ఇస్తాడు. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 16-ാം വാക്യം വായിക്കുന്നു. 8వ అధ్యాయము 16వ వచనంలో మనం നാം చూసినట్లయితే, ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താൻ നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുകയാണ്. మనము దేవుని పిల్లలమని ఆత్మ తానే మన ఆత్మతో కూడా సాక్ష్యం ఇచ్చుచున్నది. ദൈവാത്മാവ് നമ്മുടെ ആത്മാവോട് പറയാണ്, നീ ദൈവത്തിന്റെ മകനാണ്. దేవుని యొక్క ఆత్మ మన ఆత్మతో ఏమని చెప్తున్నాడంటే, నువ్వు దేవుని యొక్క పిల్లలు అని. ആമേൻ. പ്രിയമുള്ളവരെ, ഇത് ഒരു അസാധാരണമായ പൊസിഷനാണ്. ప్రియ దేవుని బిడ్డలారా, ఇది ఒక అసాధ్యమైన ఒక స్థానమైనది. പുത്രത്വത്തിന്റെ വെളിപ്പാട് നിങ്ങളുടെ ഉള്ളിൽ കയറിയാൽ നിങ്ങൾ അസാധാരണമായ ഒരു മനുഷ്യനായി മാറും. పుత్రత్వం యొక్క జ్ఞానము మీ లోపలికి వస్తే మీరు ఒక అసాధారణమైన రీతిగా మారుతారు. ഹല്ലേലൂയ. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 17-ാം വാക്യം പറയുകയാണ്. 8వ అధ్యాయము 17వ వచనంలో మనం చూసినట్లయితే, ആമേൻ. പ്രൈസ് ദി ലോർഡ്. നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ എന്ന് വേദപുസ്തകം പറയുന്നു. మనము పిల్లలమైతే వారసులము అనగా దేవుని వారసులము, క్రీస్తుతో కూడా మహిమ పొందుటకు ఆయనతో శ్రమ పడిన ఎడల క్రీస్తుతోడి వారసులము. ആമേൻ. ഇവിടെ പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിന്റെ മക്കളാണെങ്കിൽ, നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണെങ്കിൽ ദൈവത്തിന്റെ അവകാശങ്ങൾക്ക് നിങ്ങൾ കൂട്ടവകാശികളാണ്. మీరు దేవుని యొక్క పిల్లలు అయినట్టయితే మీరు క్రీస్తుతోడి వారసులు అని వాక్యం సెలవిస్తుంది. നിങ്ങളുടെ പൊസിഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയ പ്രിയമുള്ളവരെ, మీ యొక్క స్థాయి ఏంటో మీరు ఆలోచించండి. നിങ്ങൾ സാധാരണക്കാരല്ല. మీరు ఒక సాధారణ మనుషులు ഇന്ന് కాదు. പകൽക്കാലം ഈ വെളിപ്പാടിനകത്തേക്ക് നിങ്ങളൊന്ന് കയറിയേ. ఈ యొక్క ఉదయకాల సమయంలో ఈ యొక్క జ్ఞానంలోకి మీరు అందరూ യേശുവിനുള്ള അധികാരം നിങ്ങളുടേതാണ്. దేవుని యొక్క అధికారం మీదైనది. യേശുവിനുള്ളതൊക്കെ നിങ്ങളുടേതാണ്. యేసు ప్రభు ఉన్న దానికి ప్రతి ఒక్కటి మీరు కూడా వారసులై ఉన్నారు. കാരണം നിങ്ങൾ യേശുവിന്റെ മക്കളാണ്. ఎందుకంటే మీరు యేసయ్య యొక్క పిల్లలు కాబట్టి. ആമേൻ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది విశ్వసిస్తున్నారు? ആമേൻ. യേശു പറഞ്ഞപ്പോൾ എന്തെല്ലാം നടന്നു, നിങ്ങൾ പറയുമ്പോൾ ഇതെല്ലാം നടക്കും. యేసు ప్రభు చెప్పినప్పుడు ఏదైతే జరుగుతుందో మీరు చెప్పినప్పుడు కూడా అది జరుగుతుంది. എന്തുകൊണ്ടെന്നാൽ അവന്റെ സീഡിട്ട് നിങ്ങളെ ജനിപ്പിച്ചിരിക്കുക. ఎందుకంటే ఆయన యొక్క విత్తనం పెట్టి మీరు జన్మించినారు కాబట్టి. എത്ര പേർ ഈ പകൽ വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది ఈ రోజు విశ్వసిస్తున్నారు? ഹല്ലേലൂയ. നിങ്ങളെ ഒരു പൈശാചിക മണ്ഡലങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയത്തില്ല. നിങ്ങളെ ഒരു രോഗമണ്ഡലങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയത്തില്ല. ഇന്ന് പകലിൽ നിങ്ങളുടെ ഉള്ളിൽ ആ പുത്രത്വത്തിന്റെ ആ വെളിപ്പാട് ഒന്ന് കയറട്ടെ. మిమ్మల్ని ఈ యొక్క సాధన శక్తులు కూడా ముట్టుకోలేవు. మిమ్మల్ని ఈ యొక్క రోగం యొక్క శక్తులు కూడా మిమ్మల్ని కింద పడేలేవు. ఎందుకంటే మీ లోపల ఒక దత్తపుత్ర ఆత్మ ఉందని మీరు అందరూ తెలుసుకోవాలి. ഹല്ലേലൂയ. എത്ര പേർ ഈ പകൽ വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది విశ్వసిస్తున్నారు? അവർ അസാധാരണമായ ഒരു പൊസിഷനാണ് പരിശുദ്ധാത്മ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. అసాధారణమైన పొజిషన్ దేవుడు మీకు ఇచ్చాడు. നിങ്ങൾ ദൈവത്തെ പോലെയുള്ളവരാണ്. మీరు దేవుని లాగా ఉన్న వ్యక్తులు. ദൈവത്തിന്റെ സീഡിട്ട് ജനിപ്പിച്ചവരാണ്. దేవుని యొక్క విత్తనం పెట్టి జన్మించిన നിങ്ങൾ ഈ ഭൂമിയിൽ ഒരു മാതാവിനും പിതാവിനും ജനിച്ചു എന്നുള്ള യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ തന്നെ അതിനേക്കാളും വലിയൊരു യാഥാർത്ഥ്യമാണ് ദൈവം നിങ്ങളെ അവന്റെ വിത്തിട്ട് ജനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത്. ఈ యొక్క లోకం మీద మీ యొక్క సొంత తల్లిదండ్రులకు పుట్టారనేది ఎంత నిజమైనట్టయితే దానికంటే ఒక గొప్ప సత్యం ఏంటంటే దేవుని యొక్క విత్తనం పెట్టి మీరు జన్మించారని. നിങ്ങൾ ദൈവത്തിന്റെ മക്കളായതുകൊണ്ട് തന്നെ വ്യർത്ഥ പാരമ്പര്യങ്ങളൊന്നും തന്നെ നിങ്ങളെ പിന്തുടരത്തില്ല. మీరు దేవుని యొక్క పిల్లలైనందున వ్యర్థ పారంపర్యము ఏది కూడా మిమ్మల్ని ముట్టుకోదు. ഇന്ന് പൽക്കാലം ആ വെളിപ്പാട് നിങ്ങളുടെ ഉള്ളിൽ കയറട്ടെ. ఈ రోజున ఆ యొక్క జ్ఞానం మీ లోపలికి Peter వచ్చుగాక. chapter 1 verse 18 and 19. మొదటి పేతురు మొదటి అధ్యాయము 18, 19 వచనాలు. അവനോട് പറഞ്ഞു, വ്യർത്ഥവും പിതൃപാരമ്പര്യമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? పితృపారంపర్యమైన మీ వ్యర్థ ప్రవర్తనను విడిచిపెట్టినట్టుగా వెండి బంగారము వంటి క్షయవస్తుల చేత మీరు విమోచింపబడలేదు కానీ అమూల్యమైన రక్తము చేత అనగా నిర్దోషమును నిష్కలంకమునగు గొర్రె పిల్ల వంటి క్రీస్తు రక్తము చేత విమోచింపబడితేరని మీరు ఎరుగుదురు కదా. ഹല്ലേലൂയ. ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളിൽ ഒരു
ഒരു ജനനം സംഭവിച്ചിട്ടുണ്ട്. യേശുവിന്റെ വിത്തിട്ട് നിങ്ങളെ ജനിപ്പിച്ചിരിക്കുന്നു, ക്രിസ്തുവിന്റെ വിത്തിട്ട് നിങ്ങളെ ജനിപ്പിച്ചിരിക്കുന്നു. അതിനെ തൊടുവാൻ ഒരു വംശ പാരമ്പര്യങ്ങൾക്കോ ഒരു വ്യർത്ഥ പാരമ്പര്യങ്ങൾക്കോ സാധ്യമല്ല എന്നുള്ളൊരു വെളിപ്പാടിനകത്തേക്ക് ഇന്ന് പ്രഭാതം നിങ്ങൾ കയറുക. క్రీస్తు యొక్క బీజం పెట్టి మిమ్మల్ని జన్మించినాడు కాబట్టి ఏ యొక్క వ్యర్థ పారంపర్యం కూడా, ఏ యొక్క వంశ పారంపర్యం కూడా మిమ్మల్ని ముట్టుకోదు అని మీరు ఈ రోజు తెలుసుకోండి. യേശുവിന്റെ മുമ്പിൽ മുട്ടുമടക്കിയത് മുഴുവൻ യേശുവിന്റെ മക്കളായതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കും. ఏదైతే యేసు ప్రభు ముందు వంగిందో ప్రతి ఒక్కటి మీ ముందు కూడా వంగుతుంది. ഞാൻ വിശ്വസിക്കുന്ന വാൽക്കാലം ఈ రోజు మీరు విశ్వసించండి. അവന്റെ സീഡ് നിങ്ങളിൽ കിടക്കണം. ఎందుకంటే ఆ దేవుని యొక్క విత్తనము మీ లోపట ఉంది కాబట్టి. അവന്റെ മക്കളാണ്. మీరందరూ మనమందరం ఆ దేవుని యొక్క పిల్లలమై ഹല്ലേലൂയ. അതൊരു അസാധാരണമായ പൊസിഷനാണ്. అదొక అసాధారణమైన స్థానమైనది. നിങ്ങളുള്ളിൽ ആ പുത്രത്വം ഇന്ന് പകൽക്കാലം നിറയട്ടെ. ఆ యొక్క పుత్రత్వము మీ లోపట వచ్చి నింపబడును గాక. അത് കാണാൻ തുടങ്ങി. వాటి యొక్క మహిమ మీరందరూ చూడును గాక. വലിയ അത്ഭുതങ്ങൾ കാണാൻ, గొప్ప అద్భుతాలు మీరు చూడడం మొదలు పెడతారు. ప్రార్థన చేస్తారు. പരിശുദ്ധാത്മാവേ ഞങ്ങൾ നന്ദി പറയുന്നു. పరిశుద్ధాత్మ మీకే వందనాలు. ഞങ്ങൾ കേൾപ്പിച്ച ദൈവശബ്ദത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. దేవా మాకు వినిపించిన ఈ యొక్క దేవుని శబ్దం బట్టి వందనాలు. ശബ്ദം കേൾക്കുന്ന എല്ലാവരും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. దేవా మా స్వరం వింటున్న ప్రతి ఒక్కరిని ఆశీర్వదిస్తున్నాను. പുത്രന്മാരായി പുത്രിമാരായി ജീവിപ്പാൻ അവരെ സഹായിച്ചു. దేవా నీ యొక్క బిడ్డలాగా కుమారుడు కుమార్తెలాగా జీవించడానికి അധികാരം ഉപയോഗിച്ച് ജീവിപ്പാൻ അവരെ സഹായിച്ചു. అధికారం ఉపయోగించి జీవించడానికి അവകാശത്തിന് എല്ലാം ഭാഗമായി തീരുവാൻ സഹായിച്ചാണ്. దేవా ఆ యొక్క అవకాశానికి ప్రతి ఒక్కరిని భాగస్తులుగా జీవించడానికి അത്ഭുതമായ అద్భుతంగా మార్చింది. സ്വർഗ്ഗവന്ദനം ചെയ്തുകൊണ്ട് ഞങ്ങൾ നന്ദി. పరలోకం ఆ విధంగా చేస్తున్నందుకు യേശുവിന്റെ നാമം యేసు నామములో అడుగుతున్నాను. അതേ പ്രിയമുള്ളവരെ, అదే ప్రియ దేవుని బిడ్డలారా, വേദപുസ്തകം പറയുകയാണ്, వాక్యం సెలవిస్తుంది, ആത്മാവ് పరిశుద్ధాత్మ നമ്മുടെ ആത്മാവോട് പറയുന്നു, మన ఆత్మతో చెప్తుంది, ദൈവത്തിന്റെ മകനാണ്. నువ్వు దేవుని యొక్క బిడ్డవు అని. അസാധാരണമായ ഒരു പൊസിഷനാണ്. అసాధారణమైన పొజిషన్ మీకున్నది. ധൈര്യമായിരിക്കും. ధైర్యంగా ఉండి God bless you. దేవుడు మిమ్మల్ని దీవించును. Amen. ఆమేన్.